നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തുവും. വിവാഹത്തിനെ കുറിച്ച് ഗോസിപ്പ് കോളങ്ങളിൽ നിര സാന്നിധ്യമായിരുന്ന തെന്നിന്ത്യൻ സുന്ദരി ശ്രിയ ശരൺ കഴിഞ്ഞ ദിവസം വിവാഹിതയായിരുന്നു. റഷ്യൻ ടെന്നീസ് താരത്തിനെ തന്നെയായിരുന്നു നടി വിവാഹം കഴിച്ചത്. ഇപ്പോൾ മറ്റൊരു താരവിവാഹം കൂടി നടക്കാൻ പോവുകയാണ്. തമിഴ് സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന വാർത്ത തന്നെയാണ് ഔദ്യോഗികമായി തന്നെ പുറത്തു വന്നത്. തെന്നിന്ത്യൻ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയും സംവിധായകൻ വിഘ്നേഷ് ശിവനും പ്രണയത്തിലാണെന്ന് പരസ്യമായ രഹസ്യമാണ്. ഇപ്പോൾ നയൻതാര തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണിത്. പൊതുപരിപാടിയിൽ നടത്തിയ പ്രസംഗത്തിലാണ് പ്രതിശ്രുതവാരൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാറായ നയൻതാരയുടെ പ്രണയം എല്ലായ്പ്പോഴും വാർത്തകളിൽ നിറയുന്നതാണ്. നയൻസിൽ സംവിധായകൻ വിഘ്നേഷ് ശിവനും തമ്മിലായിരുന്നു പ്രണയം. ഇരുവരും ഒന്നിച്ചുള്ള യാത്രകളും അതിനിടെ എടുക്കുന്ന ചിത്രങ്ങളും എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിടാറുണ്ടായിരുന്നു. ഇതോടെ താരങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് വാർത്തകൾ പ്രചരിക്കാനും തുടങ്ങി. നയൻസിന്റെ പേരിൽ പലപ്പോഴും ഗോസിപ്പുകൾ വരാറുണ്ടായിരുന്നെങ്കിലും ഇത് അതുപോലെ ആയിരുന്നില്ല. തമിഴ് സിനിമാ ലോകത്ത് അടുത്ത് തന്നെ വിവാഹമുണ്ടെന്ന് വാർത്തകൾ വന്നിരുന്നു. അത് നയൻസും വിഘ്നേഷും ആണെന്നായിരുന്നു റിപ്പോർട്ട്. ഇപ്പോൾ അത് നടക്കാറായി എന്നുള്ള സൂചന നയൻസ് തന്നെ തന്നിരിക്കുകയാണ്. ഇരുവരും രഹസ്യമായി വിവാഹം കഴിച്ചെന്നും കഴിക്കാൻ പോവുകയാണെന്നുമായിരുന്നു ആദ്യം വാർത്തകൾ പ്രചരിച്ചിരുന്നത്. എന്നാൽ നയൻസ് വിഘ്നേഷിനെ കാമുകനെന്നോ സുഹൃത്തെന്നോ വിളിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അതിനു പകരം പ്രതിശ്രുതവാരൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നതിനാൽ ഇരുവരുടെയും വിവാഹം ഉടനടി നടക്കുമെന്നുള്ള സൂചനയാണ് നൽകുന്നത്. ചിലപ്പോൾ ഈ വർഷത്തിനുള്ളിൽ തന്നെ ആരാധകർ ഏറെക്കാലമായി കാത്തിരിക്കുന്ന ആ സന്തോഷകാര്യം നടക്കുമെന്നാണ് റിപ്പോർട്ട്. അടുത്തിടെ നയൻസിന്റെ പിറന്നാളിനും വിഘ്നേഷിന്റെ പിറന്നാളിനും സോഷ്യൽ മീഡിയയിലൂടെ ആശംസകൾ അയച്ചതും ഇരുവരും അമേരിക്കയിലും മറ്റും കറങ്ങി നടക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. അവയെല്ലാം വന്നയുടനെ തന്നെ വൈറലാവുകയും ചെയ്തു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.